ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ലേഡീസ് പ്ലാനറ്റ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെറുപഴം ജ്യൂസാണ്. ജ്യൂസ് അടിക്കുന്ന സമയത്തൊന്നും പലർക്കും ചെറുപഴം കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കുന്നത് അത്ര വലിയ ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ചെറുപഴത്തിൻ്റെ ആ ഒരു മടുപ്പിക്കുന്ന ടേസ്റ്റ് ഒന്നുമില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറുപഴത്തിൻ്റെ ജ്യൂസാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ചെറുപഴമൊക്കെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഏറ്റവും നല്ലതാണ്. വയറിനും നമ്മുടെ ശരീരത്തിനൊക്കെ തണുപ്പ് നൽകാൻ വളരെ നല്ലൊരു പഴമാണ് ചെറുപഴം. അപ്പം അതുകൊണ്ട് തന്നെ ഇതുപോലൊന്ന് ജ്യൂസ് ഉണ്ടാക്കി കുടിച്ച് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചെറുപഴം കൊണ്ട് ഉണ്ടാക്കുന്ന ഈ ഒരു ജ്യൂസിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ മൈസൂർ പഴമാണ് എടുത്തിട്ടുള്ളത്, ഞാലിപ്പൂവൻ. അങ്ങനെ ചെറുപഴത്തിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ, അതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഈ ചെറുപഴം തൊലി കളഞ്ഞ് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ബദാമും പിസ്തയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ബദാമും പിസ്തയൊന്നും ഇല്ലെങ്കിൽ കുറച്ച് കാഷ്നട്ട്സ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ കുറച്ച് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് നല്ല കട്ടയാക്കിയ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. നമ്മളിപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ചേർക്കുന്നില്ല, കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് വെള്ളം ചേർക്കാതെ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ സമയത്ത് ഒരുപാട് പാല് ചേർക്കരുത് കേട്ടോ. ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടണമെങ്കിൽ ഇതുപോലെ അരച്ചെടുക്കണം, അല്ലെങ്കിൽ കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള 1/2 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചെറുപഴം ജ്യൂസിനെ സ്പെഷ്യലാക്കുന്ന ആ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് പിസ്ത ഇലാച്ചി മിക്സാണ്. ഒരു 2-3 തുള്ളി ചേർത്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ കളറിനും ഫ്ലേവറിനും അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം ഒരു 4 തുള്ളി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തപ്പോൾ അധികം കളർ കിട്ടിയില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കരുത്, ഡ്രോപ്സ് ആയിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഇട്ടപ്പോഴാണ് ഇതിന് നന്നായിട്ട് കളർ കിട്ടിയത്. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ ചെറുപഴം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് പിസ്ത ഇലാച്ചി മിക്സ് ചേർത്തതുകൊണ്ട് തന്നെ ഇതൊന്നുകൂടെ ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് പിസ്ത ഐസ്ക്രീമും കൂടെ ചേർക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ തന്നെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഐസ്ക്രീമിൻ്റെ മുകളിലായിട്ട് ഞാനിവിടെ കുറച്ച് കസ്കസ് കുതിർത്തതും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് തണ്ണിമത്തൻ്റെ പീസസും കുറച്ച് ഉറുമാമ്പഴം, ബദാമും പിസ്തയും കട്ട് ചെയ്തതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും, പിന്നെ കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ സ്പെഷ്യൽ ചെറുപഴം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്ന സമയത്ത് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.